അഭിലാഷിന്തല വ്യവസായ മന്ത്രി പി രാജീവ് കിറ്റക്സ് വിഷയത്തിൽ വളരെ വിശദമായ ഒരു വിശദീകരണമാണ് വാർത്താ സമ്മേളനത്തിൽ നൽകിയത്. കോൺഗ്രസ് നേതാക്കളുടെ അടക്കം പരാതിയിൽ നടത്തിയ നിയമപരമായ പരിശോധന മാത്രമാണ് സർക്കാരിന് കിറ്റക്സിനോട് വൈരനിര്യാതന ബുദ്ധിയില്ല എന്നതടക്കമുള്ള നിലപാട് വിശദീകരിച്ചെങ്കിലും കിറ്റക്സിന്റെ എം ഡി സാബു ജേക്കബ് അതിനോട് അനുകൂലമായല്ല പ്രതികരിച്ചത്. ഒന്ന്, ജീവനക്കാരുടെ ഓഡിയോ സന്ദേശമെന്ന് പറഞ്ഞതിന് അദ്ദേഹം നൽകുന്ന മറുപടി പുറത്തിറങ്ങി പ്രതിഷേധ ജ്വാലയിൽ പങ്കെടുത്ത ജീവനക്കാരാണ് അതിനെതിരായിട്ടുള്ള തെളിവ് എന്നുള്ളതാണ്. കോൺഗ്രസ് നേതാക്കളുടെ തലയിൽ ചാരി സർക്കാരിന്റെ പ്രതികാരത്തിൽ നിന്ന് ഒളിച്ചോടണ്ട എന്നുള്ളതാണ്. സത്യത്തിൽ ഈ 9 സംസ്ഥാനങ്ങളുമായിട്ടുള്ള നെഗോസിയേഷൻ കിറ്റക്സ് മുന്നോട്ട് പോവുകയാണോ? ഈ പറയുന്നതിനപ്പുറത്തേക്ക് ഈ വൻ പദ്ധതി കേരളത്തിൽ നിന്ന് പറിച്ചു മാറ്റപ്പെടേണ്ടി വന്നു കഴിഞ്ഞാൽ അതിനുള്ള തയ്യാറെടുപ്പിൽ അടക്കം കിറ്റക്സ് മുന്നോട്ട് പോവുകയാണോ? സുരേഷ്, ഏതായാലും ഇന്നലത്തെ വ്യവസായ മന്ത്രി പി രാജീവിന്റെ പ്രതികരണത്തിൽ കിറ്റക്സ് ഒരു തരത്തിലും തൃപ്തരല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം പരിശോധനയ്ക്ക് ഒരു തരത്തിലും മന്ത്രി തള്ളി പറഞ്ഞിട്ടില്ല. മാത്രവുമല്ല, ഏത് സാഹചര്യത്തിലാണ് ഈ പരിശോധനകൾ നടന്നത് എന്ന് മന്ത്രി വിശദീകരിക്കുകയും ചെയ്തു. കിറ്റക്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരാതി ഈ പരിശോധനകൾ അപ്രസക്തമാണ്. മാത്രവുമല്ല, ഇത്തരം പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നിലപാടെടുക്കണം എന്നതായിരുന്നു, നടപടിയെടുക്കണം, അവരെ സസ്പെൻഡ് ചെയ്യണം എന്നതായിരുന്നു കിറ്റക്സ് നേരത്തെ ജില്ലാ വ്യവസായ കേന്ദ്രത്തിൻ്റെ ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയിൽ അടക്കം ആവശ്യപ്പെട്ടത്. പക്ഷേ അത് സംസ്ഥാന സർക്കാർ അംഗീകരിക്കില്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ഏറ്റുമുട്ടൽ, ഈ തർക്കം അതേപടി തന്നെ തുടരും. മാത്രവുമല്ല, ഇതിന് ഒരു രാഷ്ട്രീയമാനമുണ്ട്. പ്രത്യേകിച്ചും പി രാജീവ് എറണാകുളം CPM ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്താണ് കിറ്റക്സുമായി ബന്ധപ്പെട്ട 2020 ബന്ധപ്പെട്ടുള്ള ചില രാഷ്ട്രീയ നീക്കങ്ങളുടെ പേരിലടക്കം തന്നെ ഭിന്നതയുണ്ടായിരുന്നത്. ആ ഒരു തർക്കം പി രാജീവുമായിട്ടും CPM എറണാകുളം ജില്ലാ കമ്മിറ്റിയുമായും കിറ്റക്സ് മാനേജ്മെന്റ് ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം അത്ര വേഗം പരിഹരിക്കപ്പെടും എന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. മാത്രവുമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, കിറ്റക്സ് നിരവധി സംസ്ഥാനങ്ങളിൽ നിന്ന് ക്ഷണം ലഭിക്കുന്നുണ്ട് എന്ന കാര്യം സത്യമാണ്. തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങൾ വലിയ ഓഫറുകൾ മുന്നോട്ട് വെച്ചു. തെലങ്കാന സർക്കാരും ഈ ദിവസങ്ങളിൽ കിറ്റക്സുമായി സംസാരിക്കുന്നുണ്ട്. അവരും സമാനമായ രീതിയിൽ വലിയ നിക്ഷേപ സാധ്യതകൾ അവസരമുണ്ട് എന്ന് ക്ഷണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഹൈദരാബാദിലേക്ക് അടക്കം തന്നെ കിറ്റക്സ് നേതൃത്വത്തെ ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു തുടർ ചർച്ച തെലങ്കാന സർക്കാർ മുന്നോട്ട് വെക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഈ നിക്ഷേപം കൊണ്ടുപോകുന്നത് സംബന്ധിച്ച് ഒരു തരത്തിലൊരു തീരുമാനവും കിറ്റക്സ് ഗ്രൂപ്പ് എടുത്തിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനോ അല്ലെങ്കിൽ നിലവിലുള്ള പദ്ധതികൾ അങ്ങോട്ട് പറിച്ചുനടുന്നതിനെക്കുറിച്ചോ ഒരു തരത്തിലുള്ളൊരു ആലോചനയും ഉണ്ടായിട്ടില്ല. ചില ചർച്ചകൾക്കപ്പുറം ഇത് മുന്നോട്ട് പോകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. സുരേഷ്.